തോമാനിൻ പുണ്യദിനം ഓർമ്മകളുണരും ദുഃഖാനാ തോരാമഴയത്താറുകളിൽ ആറാനകളൊഴുകും തോറാനയ്ക്ക് ഏറെ പ്രിയപ്പെട്ടവരെ ജലാലുദ്ദീൻ റൂമിയുടെ ഒരു ധ്യാനശകലമുണ്ട്. അതിപ്രകാരമാണ്: അശ്രദ്ധ കൊണ്ട് പദഭ്രംശം വന്ന യാത്രക്കാരാ, ഇനിയും വൈകിയിട്ടില്ല. വിശ്വാസത്തിൻ്റെ നൂലിഴ കൊണ്ട് നിന്റെ കാലിലൊരു കെട്ടിടൂ. നിന്റെ ആത്മാവ് നിനക്ക് എന്നേക്കുമായി നഷ്ടമാകാതിരിക്കട്ടെ. അർത്ഥസമ്പുഷ്ടമായ ഈ വാക്കുകൾ യഥാർത്ഥത്തിൽ ഒരു ഓർമ്മപ്പെടുത്തലല്ലേ? നമ്മിൽ വേരുപാകിയിരിക്കുന്ന വിശ്വാസം എന്ന വിത്തിനെ ആഴത്തിൽ വേരോടിച്ച് ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ഒരു വൻ തരുവാക്കി രൂപാന്തരപ്പെടുത്തുവാനുള്ള ഒരാഹ്വാനം. യഥാർത്ഥത്തിൽ എന്താണ് ഈ വിശ്വാസം? ഓരോ ക്രൈസ്തവനെയും ജീവിതം കെട്ടിപ്പടുക്കേണ്ട അടിസ്ഥാന ശിലയാണ് വിശ്വാസം. വിശ്വാസത്തിൻ്റെ ഈ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയെന്നാൽ ജീവിതാന്ത്യം വരെ നിലനിൽക്കുന്ന ഒരു യാത്ര പുറപ്പെടുക എന്നതാണ് അർത്ഥം. വിശ്വാസത്തിൻ്റെ ഈ പ്രയാണത്തിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിയത് മറ്റാരുമല്ല, ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ നമ്മുടെ പിതാവായ മാ തോമാസ്ലിഹ തന്നെയാണ്. തോമാസ്ലിഹായിലൂടെ പകർന്നു കിട്ടിയ ഈ മിശിഹാനുഭവം നമ്മുടെ ആധ്യാത്മികതയുടെ അടിസ്ഥാനമായി തീർന്നു. നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ കൂടുതൽ ആഴപ്പെടണമെങ്കിൽ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ കൂടുതൽ ആഴപ്പെടണമെങ്കിൽ തോമാസ്ലിഹായെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൽ വിളങ്ങിയിരുന്ന ഗുണങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുക എന്നത് അത്യന്താപേക്ഷിതമാണ്. തോമാസ്ലിഹായുടെ വ്യക്തിത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന മൂന്ന് പ്രധാന ചിത്രീകരണങ്ങൾ വിശുദ്ധ യോഹന്നാന സുവിശേഷത്തിൽ നമുക്ക് കാണാനായി സാധിക്കും. ഇതിൽ ഒന്നാമത്തേത് യോഹന്നാന സുവിശേഷം 11 അധ്യായത്തിലാണ്. ലാസറിൻ്റെ മരണവാർത്ത അറിഞ്ഞ ഈശോ യൂദയായിലെ ബഥാനിയയിലേക്ക് പുറപ്പെടാനൊരുങ്ങുന്നു. എന്നാൽ മറ്റ് ശിഷ്യന്മാർ ഈശോയെ പിന്തിരിപ്പിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നു: ഗുരു, ഇപ്പോൾ തന്നെ യഹൂദർ നിന്നെ കല്ലെറിയാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ തോമാസ്ലിഹ മുന്നോട്ട് വന്ന് അവരെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. ഒരർത്ഥത്തിൽ നിരാശയിൽ നിന്നും ഉളവാകുന്ന, എല്ലാം നഷ്ടപ്പെട്ടുവെന്ന പ്രതീതി ഉളവാക്കുന്ന ഒരു പ്രഖ്യാപനമായി നമുക്കിതിനെ വ്യാഖ്യാനിക്കാമെങ്കിലും, യഥാർത്ഥത്തിൽ തോമാസ്ലിഹായ്ക്ക് ഗുരുവിനോടുണ്ടായിരുന്ന ആത്മാർത്ഥമായ സ്നേഹവും ഭക്തിയും വിശ്വസ്തതയും ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള നിശ്ചയദാർഢ്യവുമാണ് ഇതിലൂടെ പ്രതിഫലിക്കുക. ജീവിതത്തിലും മരണത്തിലും ഗുരുവിനോടൊപ്പമായിരിക്കാനുള്ള ഒരു ശിഷ്യൻ്റെ ഉൾത്തുടുപ്പുകൾ നമുക്ക് ഈ വാക്കുകളിൽ ദർശിക്കാനാകും. ഈ ഒരൊറ്റ പ്രഖ്യാപനത്തിലൂടെ തോമാസ്ലിഹായുടെ വിശ്വസ്തതയും ധീരതയും സ്പഷ്ടമാകുകയാണ്. രണ്ടാമതായി നാം തോമാസ്ലിഹായെ കണ്ടുമുട്ടുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14 അധ്യായത്തിലാണ്. അന്ത്യ അത്താഴവേളയിൽ ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു: ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം ശിഷ്യന്മാർക്ക് ആർക്കും മനസ്സിലായില്ലെങ്കിലും ആരും ഈശോയുടെ ചോദ്യങ്ങൾ ചോദിക്കാൻ ഒരുമ്പെട്ടില്ല. എന്നാൽ ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാമെന്ന ഈശോയുടെ വാക്കുകൾ തോമായുടെ മനസ്സിൽ ചിന്താക്കുഴപ്പമുണ്ടാക്കി. തോമസ് ഈശോയോട് ചോദിച്ചു: കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ വഴി ഞങ്ങളെങ്ങനെ അറിയും? യേശു മറുപടി പറഞ്ഞു: വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നില്ല. ഒരുപക്ഷെ യേശു പറഞ്ഞതിൻ്റെ അർത്ഥം തോമാസ്ലിഹായ്ക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. എങ്കിലും കർത്താവിങ്കിലേക്കുള്ള വഴി ക്രിസ്തു തന്നെയാണെങ്കിൽ മറ്റൊന്നും തോമാസ്ലിഹായ്ക്ക് ആവശ്യമായിരുന്നില്ല. ഈശോയെ പിന്തുടരുക മാത്രമേ വേണ്ടു. സത്യമറിയാനുള്ള വഴി ഈശോ തന്നെയാണെങ്കിൽ, സത്യത്തിലേക്കുള്ള വഴി ഈശോ തന്നെയാണെങ്കിൽ പിന്നെ അവനോട് ചേർന്നിരിക്കുക മാത്രമേ ആവശ്യമായിരുന്നുള്ളൂ. സത്യമറിയാനുള്ള തോമായുടെ ആഗ്രഹവും നിശ്ചയദാർഢ്യവും, തനിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ മനസ്സിലായില്ല എന്ന് മറ്റ് ശിഷ്യന്മാരുടെ മുൻപിൽ പോലും തുറന്ന് സമ്മതിക്കാനുള്ള അഗാധമായ എളിമയും വ്യക്തമാവുകയാണിവിടെ. മൂന്നാമതായി നാം തോമാസ്ലിഹായെ കണ്ടുമുട്ടുന്നത് നമുക്കേവർക്കും സുപരിചിതമായ അദ്ദേഹത്തിൻ്റെ വിശ്വാസ പ്രഖ്യാപന വേളയിലാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20 അധ്യായത്തിലാണ് നാം ഇത് കാണുക. ഉദ്ധാനത്തിന് ശേഷം യേശോ മറ്റ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന അവസരത്തിൽ തോമസ് അവരോടുകൂടി ഉണ്ടായിരുന്നില്ല. തങ്ങൾ ക്രിസ്തുവിനെ കണ്ടു എന്ന് അവരുടെ സാക്ഷ്യം അംഗീകരിക്കാൻ തോമാസ്ലിഹ തയ്യാറാകുന്നില്ല. തോമസ് മറുപടി പറയുന്നു: അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും
അവന്റെ പാർശ്വത്തിൽ എന്റെ കൈകൾ വെക്കുകയും ചെയ്താലല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. ഒരുപക്ഷേ തോമസ് ലിഹായുടെ ഈ ഒരു നിലപാട് അദ്ദേഹത്തിന് സംശയക്കാരനായ തോമ എന്ന പേര് വിടുവാൻ ഇടയാക്കിയിട്ടുണ്ട്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം കൂടുതൽ വ്യക്തമായി പരിശോധിച്ചാൽ തോമസ് ലിഹായുടെ ഈ ഒരു ആവശ്യം തികച്ചും ന്യായയുക്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈശോ മറ്റ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട അവസരത്തിൽ അവിടുന്ന് അവരുടെ മധ്യേ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അനന്തരം അവൻ തന്നെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. ശിഷ്യന്മാർ സന്തോഷിച്ചു. മറ്റ് ശിഷ്യന്മാർക്ക് ലഭിച്ച ഈ ഒരു ഉദ്ധാന അനുഭവം അതും തനിക്കും ലഭിക്കണമെന്ന് മാത്രമേ തോമസ് ലിഹായും ആഗ്രഹിച്ചിട്ടുള്ളൂ. ഗുരുവിനെ സ്നേഹിക്കുന്ന, ഗുരുവിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹത്തെ പ്രതിയുള്ള ഒരു സ്നേഹശാഠ്യം. ഒരു കാര്യം ഇവിടെ സ്പഷ്ടമാണ്, തോമസ് ലിഹായുടെ പ്രഖ്യാപനം ഒരിക്കലും അവിശ്വാസത്തിൻ്റെതല്ല. മറിച്ച് ഈ മിശിഹാനുഭവം, ഈ ഉദ്ധാനാനുഭവം അതും തനിക്കും സ്വന്തമാക്കാനാകുമോ എന്ന സന്ദേഹത്തിൻ്റെതായിരുന്നു. 5-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സെലൂസിയായിലെ മാർ ബെസേലിയോസ് എന്ന സഭാപിതാവ് ഇപ്രകാരം പറയുന്നുണ്ട്, തോമസ് ലിഹായുടെ ഈ ഒരു സ്നേഹശാഠ്യം അത് അവിശ്വാസത്തിൻ്റെതല്ല, മറിച്ച് ക്രിസ്തുവിനെ സ്വന്തമാക്കാനുള്ള വ്യഗ്രതയുടേതായിരുന്നു. ഗുരുവിനെ തൊട്ടറിഞ്ഞ ഒരു ശിഷ്യന്റെ ഉൾത്തുടിപ്പുകൾ. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, ഈ ഒരു ഉദ്ഘോഷണത്തിലൂടെ ക്രിസ്തുവിന്റെ ദൈവത്വവും മനുഷ്യത്വവും തോമസ് ലിഹൗറക്കെ പ്രഖ്യാപിച്ചു. സഭാപിതാവായ ടൂറിനിലെ മാക്സിമോസിന്റെ വാക്കുകൾ സവിശേഷ ശ്രദ്ധാർഹിക്കുന്നതാണ്. കർത്താവിന്റെ തിരുമുറിവുകൾ സ്പർശിച്ച് അവിടുത്തേക്ക് യഥാർത്ഥ ശരീരമുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തിയവനാണ് തോമസ് ലിഹ. തന്റെ സ്പർശനവും ദർശനവും വഴി അവൻ നമ്മെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു. തൊട്ടറിഞ്ഞ വിശ്വാസം. എത്രയോ വലിയ നിധിയാണ് തോമസ് ലിഹായിലൂടെ കൈമാറ്റപ്പെട്ട് കിട്ടിയിരിക്കുന്ന വിശ്വാസമെന്ന ഈ ഒരു ദാനം. ദിവംഗതനായ മാർ യോഹന്നാൻ പൗലോസ് 2-ാം പാപ്പ തന്റെ അപ്പസ്തോലിക ആഹ്വാനങ്ങളിലെല്ലാം ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്, ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും വിശ്വാസത്തോടെ ക്രിസ്തുവിന്റെ മുഖം ധ്യാനിക്കുവാൻ. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വ്രതമാണെന്ന് യാക്കോബ് സ്ലിഹായും നമ്മെ പഠിപ്പിക്കുന്നു. ക്രിസ്തുവിനെ പൂർണ്ണമായും ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചുകൊണ്ട് വിശ്വാസത്തിൽ ആഴപ്പെടാനായി നമുക്കും പരിശ്രമിക്കാം. മാർ തോമസ് ലിഹായുടെ വ്യക്തിത്വത്തിൽ വിളങ്ങിയിരുന്ന സവിശേഷ ഗുണങ്ങളായ വിശ്വസ്തതയും ധീരതയും നിശ്ചയദാർഢ്യവും സർവോപരി ഗുരുവിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹവും സ്വായത്തമാക്കാൻ നമുക്കും പരിശ്രമിക്കാം. ദുക്രാന തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ഏവർക്കും ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. തോമാനിൻ പുണ്യദിനം ഓർമ്മകൾ ഉണരും ദുക്രാന, തോരാമഴയത്താറുകളിൽ ആറാനകൾ ഒഴുകും തോറാന, പഴമക്കാരുടെ ചൊല്ലിൽ വിരിയും മാർത്തോമായുടെ മഹിതദിനം. മാർത്തോമാ നിൻ പുണ്യദിനം ഓർമ്മകൾ ഉണരും ദുക്രാന, തോരാമഴയത്താറുകളിൽ ആറാനകൾ ഒഴുകും.